ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയ ഫിഷിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. ഇപ്പോൾ ഗായ്സ് ഇതിലാണ് നമ്മൾ ഇതിലാണ് നമ്മൾ ഇടാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിലിടാം. അപ്പോൾ നമ്മൾ ഇട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങോട്ട് നീപ്പ് വേണ്ടിക്കാൻ നമുക്കൊരു ടെങ്കീസ് ഇവിടെ കെട്ടിക്കൊടുക്കാം. പിന്നെ ഇതിൽ മീനാട്ടം നമ്മൾ ഇട്ടേക്കണേ ഇരയായിട്ട്. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഗൈസ്. ഇപ്പോൾ നമുക്ക് പൊക്കി വെക്കാം. ഉണ്ടോയെന്ന് അറിയില്ല ഗൈസ്, നോക്കിയോ നമുക്ക്. ഗൈസ് മീനുണ്ട് ഗൈസ്, മീനുണ്ട്. നല്ല അടിപൊളി ബ്രാലാണ് ഗൈസ്. നമ്മളിവിടെ പറയുന്നത് ബ്രാലെന്ന ഗൈസ്. പൊളിച്ചില്ലേ? അപ്പോൾ ഇത് കിട്ടിയ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രാല്. അപ്പോൾ നിങ്ങളവിടെ ഇതിനെന്ത് പറയുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ.